हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് ഭക്തിരസാമൃത സിന്ധു ഒന്നാമത്തെ അധ്യായത്തില് ഒന്നാമത്തെ പോയിന്റ് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഭക്തിരത സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുക്തകൃ സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണി അല്ലെ പഠിച്ചത്. അതെടുത്തു. അതില് ആദ്യത്തെ പോയിന്റ് നമ്മൾ പഠിച്ചു ക്ലേശാഗ്നി. ക്ലേശങ്ങൾക്ക് കാരണം എന്താണെന്ന് കണ്ടു. അജ്ഞതയാണ് ക്ലേശങ്ങൾക്ക് കാരണമെന്ന് കണ്ടു. ആ അജ്ഞത കാരണം കൊണ്ട് നമുക്ക് എന്ത് വരും? ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോ നമുക്ക് ഫലം ഉണ്ടാവും അല്ലെ. അതിന്റെ അനുഭവിക്കാൻ ക്ലേശങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടു തരത്തിൽ പാപത്തിന്റെ പ്രതികരണങ്ങൾ കണ്ടു. പാകമായതും പാകമാകാത്തതും, പ്രാരാബ്ദവും അപ്രാരാബ്ദവും അല്ലെ. അതില് പാകമായതെന്ന് പറഞ്ഞാല് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പാകമാകാത്തത് അവിടെ വിത്തായിട്ട് കിടക്കുന്നതാണത്. അത് നാളെ വീണ്ടും എന്ത് സംഭവിക്കും? വീണ്ടും അത് മുളച്ചു വന്നിട്ട് അത് നമുക്ക് അനുഭവിക്കാം. അപ്പൊ അതിനെ നമുക്ക് ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും അല്ലെ. അത്രയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു അല്ലെ. അത് മനസ്സിലായോ? അത്രയും ഭാഗം എല്ലാവർക്കും? ഹരേ കൃഷ്ണ മാതാജി. ഇനി രണ്ടാമത്തതാണ് ശുഭത. രണ്ടാമത്തെ പോയിന്റ് ശുഭത. ശുഭത എന്ന് പറഞ്ഞാല് എല്ലാ മംഗളങ്ങളും നൽകുന്നതാണ് എന്ത്? രണ്ടാമത്തെ ശുഭത എന്ന് പറഞ്ഞ എല്ലാ മംഗളങ്ങളുടെയും തുടക്കം. അതാണ് ശുഭത എന്ന് പറയുന്നത്. യഥാർത്ഥ മംഗളം എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള മുഴുവൻ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് എന്ത്? യഥാർത്ഥ മംഗളം. യഥാർത്ഥ മംഗളം എന്ന് വെച്ചാൽ എന്താ നമുക്ക് പറയാം? എല്ലാവരുടെയും ക്ഷേമ പ്രവർത്തനങ്ങളാണ് യഥാർത്ഥ മംഗളം. പരിമിതമായ ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായ പോരായ്മ മൂലം സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ പ്രായോഗികമല്ലാതായി. മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടമുണ്ടാക്കുന്ന രീതിയിൽ അത്ര മഹനീയമാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം. അപ്പൊ നമ്മുടെ ഈ പരിമിതമായിട്ടുള്ള ദേശീയ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ സഹജമായിട്ടുള്ള പോരായ്മ മൂലം എന്താ സംഭവിക്കുന്നത്? സർവ ലൗകിക അടിസ്ഥാനത്തിലുള്ള ഇത്തരം വമ്പിച്ച ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം പ്രായോഗികമല്ലാത്തതായിട്ട് മാറാണ് ചെയ്തത്. ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് മനുഷ്യവർഗത്തിനൊട്ടാകെ ഏറ്റവും മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാക്കത്തക്ക രീതിയിൽ അത്രയും മഹനീയമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 18-ാം അധ്യായം 12-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്, മഹാരാജൻ, കൃഷ്ണനിൽ ഉറച്ച ഭക്തിയുള്ളവരും കാപട്യമില്ലാത്തവരുമായവർക്ക് ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും നേടാനായിട്ട് സാധിക്കും. ഭക്തന്റെ പ്രോന്നതമായ കൃഷ്ണാവബോധം മൂലം ദേവന്മാർ പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാനായിട്ട് ആഗ്രഹിക്കും. കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. അയാളുടെ ശരീരത്തിൽ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പോ ഈ ശുഭതയുടെ ലക്ഷണങ്ങൾ പറയുന്നതാണ് എന്ത്? ദേവന്മാരുടെ ഗുണങ്ങൾ മുഴുവൻ ആരിലുണ്ടാവും? ഈ ഭക്തിയുത സേവനം ചെയ്യുന്നവരിൽ ഉണ്ടാവും. ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് ഒന്ന് നമ്മൾ പറഞ്ഞു എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണെന്ന് പറഞ്ഞു അല്ലെ ശുഭത എന്ന് പറഞ്ഞാല്. അപ്പോ എല്ലാ തരത്തിലും അവർക്ക് എന്ത് സംഭവിക്കും? അവര്
ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും അവരിൽ ഉണ്ടാകുമോ? ദേവന്മാര് പോലും എന്താഗ്രഹിക്കും? അവരുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞത്. കൃഷ്ണഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നവർക്ക്, അവർക്ക് കാപ്പട്യമില്ലാത്തവരുടെ ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. മാത്രമല്ല കൃഷ്ണാവബോധം മൂലം ദേവന്മാര് പോലും അയാളുടെ കൂടെ കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കും. ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ടാകും എന്നതിന്റെ തെളിവാണായിട്ടാണ് പറഞ്ഞപ്പോ ശുഭദ എന്ന് പറഞ്ഞാൽ എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. എല്ലാ ജീവികളോടും കാരുണ്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ ഭക്തൻ എല്ലാവരെയും ആകർഷിക്കുന്നവനായിരിക്കും, ആനന്ദം അനുഭവിക്കുന്നവനായിരിക്കും. പിന്നെ ദേവന്മാരുടെ എല്ലാ ഗുണങ്ങളും ആർക്കുണ്ടാവും? ഈ ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കും. യൂണിവേഴ്സിറ്റി നിലവാരത്തിൽ ഏറെ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിൽ കൂടി കൃഷ്ണാവബോധമുള്ള ഒരു ബാലന് വളരെ വേഗത്തിൽ അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളും ചൂതാട്ടവും മാംസാഹാരവും മദ്യപാനവും ഉടനടി ഉപേക്ഷിക്കാൻ കഴിയും. അതേസമയം കൃഷ്ണാവബോധമില്ലാത്ത മഹാപണ്ഡിതന്മാർ പലപ്പോഴും മദ്യപാനികളും മാംസാഹാരികളും സ്ത്രീ സംഭോഗാസക്തരും ചൂതാട്ടക്കാരുമായിരിക്കും. കൃഷ്ണാവബോധമുള്ളവർ എത്ര പെട്ടെന്നാണ് സദ്ഗുണങ്ങൾ നേടിയെടുക്കുന്നത് എന്നുള്ളതിന്റെ പ്രായോഗിക തെളിവുകളാണിത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തില് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവിഹിതമായ ബന്ധങ്ങള്, ചൂതാട്ടം, മാംസാഹാരം, മദ്യപാനം ഇതൊക്കെ പെട്ടെന്ന് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറയാറുണ്ട് അല്ലെ, നാമം ജപിച്ചു തുടങ്ങി കഴിഞ്ഞാല് കുറെ എത്തുമ്പോ നമുക്ക് എന്താണ്, നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് ഇപ്പൊ എന്താ പറയാ, ഭക്ഷണം തന്നെ നമ്മൾ പറയും, നോൺ വെജിനോടൊക്കെ നമുക്കൊരു ഇഷ്ടക്കേട്, വിരക്തി നമുക്ക് അനുഭവിക്കാനായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും നമുക്കൊക്കെ അത്. അപ്പൊ അത് കൃഷ്ണാവബോധത്തില് ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് പറ്റും. പക്ഷേ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തി മഹാപണ്ഡിതനായാൽ പോലും അയാൾക്ക് എന്ത് സാധിക്കണമെന്നില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങള് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് സാധിക്കില്ല. അത് പ്രായോഗികമായിട്ടുള്ള ഒരു തെളിവായിട്ടാണ് പറയുന്നത്. പിന്നെ കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തനാകുക എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം ഉണ്ടാവുക എന്നതാണ്. ചുരുക്കത്തിൽ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്കും യഥാർത്ഥത്തിൽ സദ്ഗുണങ്ങൾ ഉണ്ടാവുക സാധ്യമല്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പരിശുദ്ധനായ ഒരു ഭക്തനാവുക എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടാവുക എന്നാണ് അർത്ഥമാക്കുന്നത്. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്കും എന്തുണ്ടാവില്ല? യഥാർത്ഥത്തിൽ സദ്ഗുണങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പറഞ്ഞപ്പോ കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ എപ്പോഴും എന്താണ്, സദ്ഗുണങ്ങള് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധത്തില് നമുക്ക് എന്ത് സാധിക്കും? ശുഭതയുടെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു, എല്ലാ മംഗളങ്ങളുടെ തുടക്കമാണ്. അതുപോലെ തന്നെ ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ദേവന്മാർക്ക് ഇവരെ കൂടെ കഴിഞ്ഞുകൂടാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ആനന്ദം അനുഭവിക്കാൻ സാധിക്കും, എല്ലാവരെയും ആകർഷിക്കുന്നവരായിരിക്കും, കാപ്പട്യമില്ലാത്തവരായിരിക്കും എന്ത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരെന്ന് പറഞ്ഞത്. അതാണ് ഈ രണ്ടാമത്തെ പോയിന്റിൽ ശുഭതയില് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടി അതിൽ പറയുന്നത്, മധ്യഭാരതത്തില് നമ്മൾ പറഞ്ഞു എല്ലാവർക്കും ഒരേപോലെ പ്രയോജനം ഉണ്ടാകുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഉദാഹരണം പറയുന്നത്, മധ്യഭാരതത്തിലെ ജാരീഖണ്ഡ വനാന്തരത്തിലൂടെ സഞ്ചരിക്കുമ്പോ ചൈതന്യ മഹാപ്രഭു ഒരു പ്രായോഗിക മാതൃക കാണിച്ചു തന്നത്, അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം പാടി കാട്ടിലൂടെ പോയപ്പോ കടുവ, ആന, മാൻ തുടങ്ങിയ കാട്ടുമൃഗങ്ങളൊക്കെ അത് അതിൻ്റെതായ രീതിയിൽ, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നൃത്തം ചെയ്ത് ചൈതന്യ മഹാപ്രഭുവിനെ അനുഗമിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഇത് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും എന്ത് പ്രയോജനപ്പെടുന്നതാണ്? കൃഷ്ണാവബോധം പ്രയോജനപ്പെടുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത പോയിന്റ് ഏതാണ് പറയുന്നത്? മൂന്നാമത്തെ, കൃഷ്ണാവബോധം മോക്ഷ ലഘൂകൃതകൃതാണ്. മോക്ഷ ലഘൂകൃതകൃത് ഇത് ഹെഡ് തെറ്റാണ് കേട്ടോ. ഇവിടെ സാന്ദ്രാനന്ദ വിശേഷാത്മല്ല, മോക്ഷ ലഘൂകൃതകൃതാണ്. കൃഷ്ണാവബോധത്തിലെ സുഖം, അതിൽ പറഞ്ഞ സുഖം 3 തരത്തിലുള്ള സുഖങ്ങളാണുള്ളത്. ഒന്ന് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, രണ്ടാമത്തത് ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ഒന്നാമത്തത് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, രണ്ടാമത്തത് ബ്രഹ്മത്തിന്റെ ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്, മൂന്നാമത്തത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടും. അപ്പൊ ഒന്നാമത്തത് എന്താണ്? ബ്രഹ്മാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. ബ്രഹ്മാനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത്, സോറി, ഭൗതിക ആനന്ദത്തിൽ നിന്ന്, ബ്രഹ്മാനന്ദല്ല, ഭൗതികമായ ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. അപ്പൊ ഭൗതികമായ ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം വെച്ചാൽ ഭൗതികമായ വസ്തുക്കളില്, നമ്മളെ ചുറ്റുപാടുള്ള ഭൗതികമായ കാര്യങ്ങളിൽ നമുക്കുള്ള കിട്ടുന്ന സുഖം, അതെപ്പോഴും എങ്ങനെയായിരിക്കും?
താൽക്കാലികമായിട്ടായിരിക്കും അല്ലെ? ആ സുഖം താൽക്കാലിക, കാരണം ഭൗതിക രോഗം തന്നെ താൽക്കാലികമാണ്. അപ്പൊ പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന സുഖങ്ങളും എങ്ങനെയായിരിക്കും? താൽക്കാലികമായിരിക്കും. ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നതോ? ബ്രഹ്മമായുള്ള ഐക്യം, അതായത് ആ പരമസത്യത്തിന്റെ ഫസ്റ്റ് ഭാവം ബ്രഹ്മം. ആ ബ്രഹ്മത്തിന്റെ നമുക്ക് എന്താണ്? അതും നമുക്ക് താൽക്കാലികമായിട്ടുള്ളതാണ്. കാരണം നമ്മള് ആ ബ്രഹ്മത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നുമില്ല. അവിടെ എന്ത് മാത്രമേ ഉള്ളൂ? വെറും ഒരു പ്രകാശം മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ നമുക്ക് അവിടെയും എന്താണ്? കുറെ കഴിയുമ്പോൾ നമ്മൾ തിരിച്ചെങ്ങോട്ട് തന്നെ പോരും? ആഗ്രഹിക്കും. തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് പോരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അപ്പൊ അവിടെയും അതും എന്താണ്? താൽക്കാലികമാണ്. സ്ഥിരമായിട്ടുള്ളത് ഏത് സുഖം മാത്രമേ ഉള്ളൂ? കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നതാണ് പെർമനന്റ് ആയിട്ടുള്ള, ശാശ്വതമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ശുദ്ധമായ ഭക്തിരസേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് സർവശ്രേഷ്ഠവും നിത്യവുമായിട്ടുള്ളത്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അത് താഴേക്കിടയുള്ളതാണ്. അവ്യക്തിഗത ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ ലഭിക്കുന്ന ആനന്ദത്തിന് പതനം സാധ്യമാണ്. അപ്പൊ അവ്യക്തിഗത ബ്രഹ്മത്തിൽ നിന്ന് ആനന്ദത്തിന് പതനം സംഭവിക്കാം. നമുക്കിപ്പോ ഒരു വ്യക്തിയെ കാണുകയാണെങ്കിൽ, നമുക്ക് ഭഗവാൻ ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ആ മുഖം, രൂപം ഇതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ അല്ലെങ്കിലോ നമുക്കതൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാം? പതനം സംഭവിക്കാം. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പൊ ആത്യന്തികമായിട്ടുള്ള അതീന്ദ്രിയമായ ഒരു സുഖാനുഭൂതി നമുക്ക് എന്തിൽ നിന്ന് കിട്ടുന്നില്ല? ആ അവ്യക്തിഗത ബ്രഹ്മത്തിൽ നിന്ന് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ ബ്രഹ്മത്തിൽ ലയിച്ചാലും വീണ്ടും അവരെവിടേക്ക് തന്നെ ഇറങ്ങി വരും? ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ട് കാണാം നമുക്ക്. അപ്പൊ ഇതില് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ എത്രത്തോളം ശ്രേഷ്ഠമാണ് ഭക്തിയുടെ സേവനം എന്നുള്ളതിന് തന്ത്രശാസ്ത്രത്തില് മഹാദേവൻ പത്നിയായിട്ടുള്ള സതീദേവിയോട് പറയുന്നത്, പ്രിയെ, ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരു വ്യക്തിക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നേടാനായിട്ട് സാധിക്കും. അതിനു പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദം ലഭിക്കും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? മഹാദേവൻ സതീദേവിയോട് പറയുന്നത്. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിക്കുക, ആത്മസമർപ്പണം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക്, ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് അവ്യക്തികവാദികളുടെ ആഗ്രഹിക്കുന്ന പൂർണ്ണതയെ കിട്ടും. ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അനുഭവിക്കാനായിട്ട് അവർക്ക് കിട്ടും. മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം അതെങ്ങനെയാ പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിനേക്കാളും താഴെയാണ്. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയാം. ഉദാഹരണം പറയുന്നത്, തീരെ ദരിദ്രനായിട്ടുള്ള മഹാഭക്തൻ കൊലവേച്ച ശ്രീധരൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ്. ഒരു വളരെ ദരിദ്രനായിട്ടൊരു വ്യക്തിയാണ്. ആ വ്യക്തി വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കിട്ടുന്ന പൈസയുടെ പകുതി കൂടുതൽ എന്തിനാ ചെലവാക്കുന്നത്? ഗംഗാപൂജയ്ക്ക് വേണ്ടിയിട്ടാണ് ചെലവാക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നിനക്ക് എന്ത് വേണമെങ്കിലും തരാം, എത്ര സമ്പത്ത് വേണമെങ്കിലും തരാന്ന് പറയും. അപ്പൊ ഇദ്ദേഹം പറയണ എന്താന്ന് വെച്ചാല്, അദ്ദേഹത്തിന് ഒന്നും വേണ്ട, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ് ആര് പറയുന്നത്? ഈ കൊലവേര ശ്രീധരൻ പറയുന്നത്. അത്രയും ഭക്തന്മാർ ആഗ്രഹിക്കുന്ന എന്താണ്? ഭഗവാന്റെ ഭക്തി മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയോ കുറവുണ്ടായിരിക്കുകയില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ അത് ആവശ്യപ്പെടാതെ ഭഗവാൻ നിറവേറ്റുകയും ചെയ്യും. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖത്തിനും കുറവില്ല. പക്ഷെ ഭക്തൻ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാനെ സേവിക്കാനും മാത്രമാണ് ആരുടെ ആഗ്രഹം? ഭക്തന്റെ ആഗ്രഹം. വേറെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ അത് ആര് നടത്തിത്തരും? അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ അത് നടത്തിത്തരുകയും ചെയ്യും. അപ്പൊ ഒരിക്കലും ഭക്തന്മാര് അവർക്ക് എന്ത് മാത്രം ലക്ഷ്യമുള്ളൂ? ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമാണ് ഒരു ഭക്തന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയാം.
അടുത്തത് വളരെ അല്ല സുദുർലഭമായിട്ട് വളരെ വിരളമായിട്ട് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലരും തപസ്സും അനുഷ്ഠാനങ്ങളൊക്കെ നടത്തും. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാൻ സാധിക്കില്ല. അപ്പൊ ആത്മീയ ജീവിതത്തിന്റെ തുടക്കത്തില് നമ്മൾ എന്ത് ചെയ്യും, ആത്മസാക്ഷാത്കാരത്തിനായിട്ട് തപസ് ചെയ്യും, വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ നടത്തും. പക്ഷെ ഈ അനുഷ്ഠാനങ്ങളൊക്കെ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് എന്ത് ലഭിക്കില്ല, ഭക്തിയുടെ സേവനം ലഭിക്കില്ല. അതായത് പെട്ടെന്ന് തന്നെ ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നത്, പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരു വ്യക്തിക്ക് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും, മറ്റൊരു വഴിയിലൂടെ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കുള്ളൂ, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ വേറൊരു വഴിയും എന്തിനില്ല, ഭക്തിയുടെ സേവനത്തിനില്ല. ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ കാരുണ്യം അത്യാവശ്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം ചെയ്ത് തന്നെന്ന് വരാം, മോക്ഷം നമുക്ക് തരാം. പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അനുഗ്രഹം നമുക്ക് വളരെ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരു ഭക്തന് ഭഗവാനെ വിലക്കി മേടിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് മോക്ഷം വേഗം തരും ഭഗവാൻ, പക്ഷെ ഭക്തി പെട്ടെന്ന് തരില്ല. എന്തുകൊണ്ടാണ്, ഭക്തിയിലൂടെ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ ഒരു വ്യക്തിക്ക് ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കും, ഭഗവാനെ വിലക്കി വാങ്ങാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മുക്തി കിട്ടും നമുക്ക്, പക്ഷെ എന്ത് കിട്ടില്ല, ഭക്തി കിട്ടില്ല. ഭക്തി പെട്ടെന്ന് തരില്ല ഭഗവാൻ, ഭക്തിയിലൂടെ ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. ഇനി അടുത്തത്, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതിന്റെ സാന്ദ്രാനന്ദ വിശേഷാത്മയാണ് അത് ഈ പറയുന്നത് കേട്ടോ. 5ാമത്തെ പോയിന്റ് ഹെഡ് തെറ്റാണ്. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്, ആ ആനന്ദം എങ്ങനെയാണ്, ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം. അപ്പൊ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം ഉണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളി നിന്ന് ലഭിക്കുന്നതിനും തുല്യമാവില്ല. അത്ര വ്യത്യാസം ഉണ്ട് ഇത് തമ്മില്. അതാണ് ഇവിടെ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാൻ സ്തുതിക്കുന്ന കൂട്ടത്തില് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നതാണ്, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത്, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായിട്ടുള്ള അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. ആ പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായിട്ട് പോകാണ്, പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോ ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പോലെയാണെന്ന്. ഇപ്പൊ കാലിയുടെ കുളമ്പ്, ഒരു പശുക്കുട്ടിയുടെ ആ കുളമ്പിലുണ്ടാകുന്ന, ആ കുഴിയിലുണ്ടാകുന്ന വെള്ളം എത്രയുണ്ട്, അത്രയും മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. ആ പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നം. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത്, നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നതാണ്, അങ്ങയുടെ സാന്നിധ്യത്തിൽ സർവാതിശയായിട്ടുള്ള അതീന്ദ്രിയ ആനന്ദമാണ് ഞാൻ അനുഭവിക്കുന്നത്. ആ ആനന്ദത്തില്, ആ സാഗരത്തില് ഞാൻ നിമഗ്നായി പോകുന്നു. ഈ ആനന്ദത്തിനോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം, ആ ബ്രഹ്മാനന്ദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഏതാണ്, ബ്രഹ്മഭാവം. ആ ബ്രഹ്മഭാവത്തെ കാലിക്കുളമ്പിലെ കുഴിയിലുള്ള വെള്ളത്തിനോടാണ്, മറ്റേത് സാഗരവും ഇത് കാലിക്കുളമ്പിലെ കുഴിയിലെ വെള്ളവുമായിട്ടാണ് ഇവിടെ ആര് താരതമ്യം ചെയ്യുന്നത്, പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. അടുത്തത് ശ്രീകൃഷ്ണാകർഷണി. ശ്രീകൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്തു മാത്രമാണ്, ഭക്തിയുടെ സേവനം മാത്രമാണ്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരു മാർഗമാണ്. ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കും,
കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. പക്ഷെ കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗമാണ് എന്ത്? ഭക്തിയുടെ സേവനം. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. അതുകൊണ്ട് രാധാറാണി എന്തെന്നറിയപ്പെടുന്നത്? മദന മോഹന മോഹിനി. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൻ എന്നാണ് എന്തർത്ഥം? മദന മോഹന മോഹിനി എന്ന് അർത്ഥമാക്കുന്നത്. അപ്പൊ കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നത് കൊണ്ട് കൃഷ്ണൻ സർവാകർഷകൻ എന്നറിയപ്പെടും. കൃഷ്ണനെ ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. ഭഗവാൻ കൃഷ്ണന് മദനമോഹനൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാൻ കൃഷ്ണനുണ്ട്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന് എന്തറിയപ്പെടുന്നു? മദനമോഹനൻ എന്നറിയപ്പെടുന്നു. ആ മദനമോഹനനെ മോഹിപ്പിക്കാൻ ആർക്ക് സാധിക്കും? രാധാറാണിക്ക് സാധിക്കുന്നത് കൊണ്ട് രാധാറാണി എന്തറിയപ്പെടുന്നു? രാധാറാണിക്ക് അതിനേക്കാളും കൂടുതൽ ആകർഷകത്വം ഉണ്ട്. അതുകൊണ്ട് രാധാറാണി കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത് കൊണ്ട് മദന മോഹന മോഹിനി എന്നാണ് ആരറിയപ്പെടുന്നത്? രാധാറാണി അറിയപ്പെടുന്നത്. ഭക്തിയുടെ സേവനം നടത്തുകയാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നറിയപ്പെടുന്ന. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഈ ഭക്തിയുടെ സേവനം ആരുടെ നിയന്ത്രണത്തിലാണ്? രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് ഭക്തിയുടെ സേവനം. അതുകൊണ്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടെ നിയന്ത്രണത്തിൽ, നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഈ ഭക്തിയുടെ സേവനം ആരെ പോലും ആകർഷിക്കുന്നതാണ്? ഭഗവാൻ കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. മഹാത്മാക്കളൊക്കെ, അതായത് നമുക്കറിയാം മഹാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണെന്ന് അർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പോ കൃഷ്ണന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ത്? ഭക്തിയുടെ സേവനം. അപ്പൊ അതുകൊണ്ടത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. കൃഷ്ണന്റെ രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ത്? ഭക്തിയുടെ സേവനം. കൃഷ്ണന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും, ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ളതിന് തെളിവാണിത്. അപ്പോ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായിട്ടും ഭഗവാൻ ആരുടെ കൂടെ ജീവിച്ചു? പാണ്ഡവരുടെ കൂടെ ജീവിച്ചു. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ്? ഭക്തിയില്, അവരുടെ ഭക്തിയിൽ ആകൃഷ്ടനായതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്രയും ശ്രേഷ്ഠമാണെന്നുള്ളതിന് തെളിവാണത്. ദൈവം മഹാനാണ്. ഭക്തിയുടെ സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് അത്തരം മഹാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഭഗവാനെ ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് എന്താ അറിയില്ല? അതിന്റെ മൂല്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആൻസർ ഉണ്ട് മാതാജി. ഒരു മിനിറ്റ്, വേറെ എന്തെങ്കിലും ഇതിലുണ്ടോ നോക്കട്ടെ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. അഷ്ടസിദ്ധികൾ കൂടി പറയാനുണ്ട് നമുക്കിതില്. ഇതില് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഭാഗത്ത് എന്ത് വരുന്നുണ്ട്? അഷ്ടസിദ്ധികള്. ഒരു വ്യക്തി സിദ്ധികൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ സേവനത്തിനൊഴികെ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഇതിലൂടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അഷ്ടസിദ്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ശുഭത എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞ എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ജീവജാലങ്ങളോടും കാരുണ്യം ഉണ്ടാകും. എല്ലാവരെയും ആകർഷിക്കുന്നവനാണ്. ആനന്ദം അനുഭവിക്കും. പിന്നെ ദേവന്മാരുടെ ഗുണങ്ങളെല്ലാം ഉണ്ടാകും എന്ന് പറഞ്ഞു അല്ലെ. മോക്ഷ ലഘുത്തെ കുറിച്ച് വെച്ചാല് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഒരു ഭക്തൻ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. എന്ത് മാത്രം മതി? ഭഗവാനെ സേവനം ചെയ്യാനുള്ള അവസരം മാത്രം മതി എന്നാണ് പറഞ്ഞത്. പിന്നെ വന്നിട്ട് അതില് തന്നെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? 3 സുഖങ്ങൾ പറഞ്ഞു. ഭൗതിക സുഖം, ഉള്ള സുഖവും കൃഷ്ണാവബോധത്തിലുള്ള. മറ്റേത് രണ്ടും താൽക്കാലികമാണ്.
സ്ഥിരമായിട്ടുള്ളത് ഏത് മാത്രാണ്? കൃഷ്ണോപരത്തിലുള്ള സുഖം മാത്രമാണെന്ന് കണ്ടു നമ്മള്. പിന്നെ സുദുർലഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വിരളമായിട്ട് എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും കിട്ടില്ല. അത് വളരെ വിരളമായിട്ട് മാത്രം വരുന്നൊരു അവസരമാണെന്നാ പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനം രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. നമ്മൾ വിചാരിച്ചാൽ പോലും നമുക്ക് എന്ത് സാധിക്കണമെന്നില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടണമെന്നില്ല. കാരണം അത് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. അതാണ് വളരെ ദുർലഭമായിട്ടാണ് പറയുന്നത്. വളരെ ദുർലഭമായിട്ടാണ് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുക. എല്ലാവർക്കും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് പറ്റില്ല. ഇതാണ് വളരെ വിരളം, അപൂർവമായിട്ട് കിട്ടുന്നതാണെന്ന് പറയുന്നത്. ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതില് നമ്മൾ 8 സിദ്ധികളെ കുറിച്ച് പറയാം. അഷ്ടസിദ്ധികൾ ഏതൊക്കെയാണ്? അണിമ, മഹിമ, ഗരിമ, ലഖിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം. ഫസ്റ്റത്തത് അണിമ. ടെസ്റ്റിലുണ്ടോ മാതാജി ഇത്? ഉണ്ടല്ലോ, ഉണ്ട് കേട്ടോ. അണിമ ഫസ്റ്റത്തെ സിദ്ധി അണിമ. അണിമ എന്ന് വെച്ചാല് നമ്മുടെ ശരീരം എത്ര ചെറുതാക്കാനും അത് അണുവിനേക്കാളും ചുരുക്കാനൊക്കെ ഉള്ള കഴിവാണ് അണിമ. അണിമ എന്ന് വെച്ചാൽ ശരീരം ചെറുതാക്കാനുള്ള കഴിവ്. അങ്ങനെ എഴുതിയാൽ മതിയാവുമല്ലോ, അണിമ. ഹനുമാൻ ഉണ്ടായിരുന്നു അല്ലെ? അതെ, ഹനുമാന് കുറെ സിദ്ധികൾ, എല്ലാ സിദ്ധികളും എന്ന് പറഞ്ഞാൽ ഹനുമാൻ ഉള്ളതാണ്. ഭഗവാൻ അല്ലാതുണ്ട്, ഹനുമാൻ അങ്ങനെ കുറച്ച് ഉള്ളതല്ലേ അണിമ. പിന്നെ മഹിമ. മഹിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും വലുതാക്കാനായിട്ട് വികസിപ്പിക്കാനുള്ള കഴിവ്. ശരീരം ചെറുതാക്കാനുള്ളത് അണിമ, വലുതാക്കാൻ സാധിക്കുന്നത് മഹിമ. അതിനെ ബുക്കിൽ കൊടുത്തിരിക്കുന്നത് കാമാവസായുധ എന്നാണ് കൊടുത്തിരിക്കുന്നത്. മഹിമ രണ്ടാമത്തത്, അണിമ, മഹിമ. മൂന്നാമത്തത് ഗരിമ. ഗരിമ, ഗരിമ, GARIM, ഗരിമ. ഗരിമ അതായത് അമിത ഭാരമുള്ളതാക്കാനായിട്ട് ഉള്ള കഴിവ്. ശരീരം ഭയങ്കര ഭാരമുള്ളതാക്കുക, പാറ പോലെ അനക്കാൻ പറ്റാതെ നിൽക്കാനുള്ള കഴിവ്, ഗരിമ. ഇനി അടുത്തത് ലഖിമ. ലഖിമ നേരെ ഓപ്പോസിറ്റ്, ശരീരം ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ്, ലഖിമ. നാലെണ്ണം പറഞ്ഞു, അണിമ, മഹിമ. അണിമ എന്ന് വെച്ചാല് ശരീരം ചെറുതാക്കാനുള്ള കഴിവ്, മഹിമ എന്ന് വെച്ചാൽ വലുതാക്കാനുള്ള കഴിവ്, ഗരിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാരമുള്ളതാക്കാനായിട്ട്, ലഖിമ എന്ന് വെച്ചാൽ ഭാരമില്ലാത്തതാക്കാനുള്ള കഴിവ്, ലഖിമ. അഞ്ചാമത്തത് പ്രാപ്തി. പ്രാപ്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിടത്ത് ഇരുന്നു കൊണ്ട് ലോകത്തെവിടെ നമുക്ക് എത്താനും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവാണ് എന്ത്, പ്രാപ്തി. ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, ലോകത്തെവിടെ എത്താനും ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവാണ് പ്രാപ്തി എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവിടം എത്തിപ്പിടിച്ചിട്ട് നമുക്ക് എല്ലാം നേടാനുള്ള കഴിവ്, എവിടെയും എത്താനും നമുക്ക് ഓരത്തിൽ ഇരുന്നുകൊണ്ട് ഇപ്പൊ ഭഗവാനെ നമ്മൾ പറയുന്നില്ലേ, അചിന്ത്യനാണ് ഭഗവാൻ. എവിടെ ഇരുന്നുകൊണ്ട് ഭഗവാൻ എല്ലായിടത്തേക്കും സാധിക്കുന്നത്. അപ്പൊ അതാണ് പ്രാപ്തി. ഒരിടത്ത് ഇരുന്നുകൊണ്ട് ലോകത്ത് എവിടെയും എത്താനും സാധിക്കും, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവാണ് പ്രാപ്തി. അടുത്തത് പ്രാകാമ്യം. ആഗ്രഹിക്കുന്നത് എന്തും പ്രാവർത്തികമാക്കാനുള്ള കഴിവ്, പ്രാകാമ്യം. ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ ശരീരത്തിൽ പ്രവേശിക്കുക, ഇതൊക്കെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് വർദ്ധിപ്പിക്കാനുള്ള കഴിവ് എന്നറിയാതെ, ആയുസ് വർദ്ധിപ്പിക്കാനുള്ള കഴിവെന്ന് മതിയോ? മതി, അതേലും മതി. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ നമുക്ക് നടത്താൻ സാധിക്കും, അതാണ് എന്ത്, പ്രാകാമ്യം. പ്രാകാമ്യം, PRAK, പ്രാകാമ്യം. ശങ്കരാചാര്യർക്ക് ഉണ്ടായിരുന്നു അല്ലേ? എനിക്കറിയില്ല, ഉണ്ടായിരുന്നു അല്ലെ? എനിക്കും അറിയില്ല പ്രഭു. ശരീരത്തിൽ വേറൊരു രാജാവിന്റെ ശരീരത്തിലേക്ക് ആത്മാവിനെ പ്രവേശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സ്വാമികളില്ലേ, ശങ്കരാചാര്യ സ്വാമികള്. പ്രാകാമ്യം ഒന്നും കൂടി പറഞ്ഞുതരാമോ? പ്രാകാമ്യം നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവനും പ്രാവർത്തികമാക്കാനുള്ള കഴിവ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ആയുസ് വർദ്ധിപ്പിക്കണമെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുക, നമ്മുടെ ശരീരം
മറ്റുള്ളവരുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്, ഇതൊക്കെ പ്രാകാമ്യം. നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രാവർത്തികമാക്കാം. ഇപ്പൊ നമ്മള് അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം ഇത്രയും പറഞ്ഞു. ഇനി അടുത്തത് ഈശിത്വം. ഈശിത്വം എന്ന് വെച്ചാല് ഈ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കില്ല, നമ്മള് ഭൗതിക പ്രകൃതിയുടെ ശക്തികളെ അല്ലെങ്കിൽ അതിന്റെ മൂലകങ്ങളെയൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അതായത് പ്രകൃതിയുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു കഴിവുണ്ടാകുക, അതാണ് ഈശിത്വം. ഈശിത്വം എന്താണ് പറഞ്ഞത്? ഈശിത്വം, ഈശ്വരന്റെ ഈശിത്വം. അടുത്തത് വശിത്വം. വശീകരിക്കുക, വശിത്വം. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കുക, മറ്റുള്ളവരെ ഫുള്ള് നമ്മളെ കൺട്രോളിലാക്കി വെക്കാൻ പറ്റുന്നത് വശിത്വം. മാതാജി ഈശിത്വം എന്താണ്? അതായത് നമ്മള് ഈ പ്രകൃതിയുടെ ശക്തികൾ അല്ലെങ്കിൽ അതിന്റെ മൂലകങ്ങളൊക്കെ നിയന്ത്രിക്കുക, എല്ലാത്തിനെയും നമ്മളെ ആധിപത്യത്തിലാക്കി വെക്കാൻ സാധിക്കുക പ്രകൃതിയുടെ. വശിത്വം, അതായത് എല്ലാവരുടെയും മറ്റുള്ളവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനായിട്ടുള്ള കഴിവ്, വശിത്വം. ഇതാണ് നമ്മുടെ അഷ്ടസിദ്ധികള്. ഇപ്പൊ എന്താ പറയാ, യോഗികൾക്കൊക്കെ അല്ലെ പരിപൂർണത നേടിക്കഴിഞ്ഞ് ഇത്തരത്തിലുള്ള സിദ്ധികളൊക്കെ ഉണ്ടാകും. ഈ സിദ്ധികളൊക്കെ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ സിദ്ധികളൊക്കെ നമ്മൾ വരുമ്പോ ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഡൈവേർട്ടായി പോകും. നമ്മള് ആ സിദ്ധികളിൽ പറയില്ലേ, യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആകൃഷ്ടരായിട്ട് നമ്മൾ വഴിമാറി പോയതായിട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചോർമ്മില്ല അങ്ങനെ. അതാണ് ഇത്തരത്തിലുള്ള സിദ്ധികളൊക്കെ വരുമ്പോ നമ്മൾ ആ സിദ്ധികളൊക്കെ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുമ്പോ നമുക്ക് അങ്ങനെ